Hello everybody, ഞാൻ Dr. Jacob Kuruvilla. Welcome to Pediatrics. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം വളരെയധികം പേരൻസിനെ അലട്ടുന്ന ഒരു വിഷയമാണ്. എൻ്റെ കുഞ്ഞിന് എപ്പോഴും ഡോക്ടറെ പനിയും ചുമയാന്ന് പറയുന്ന ഒരവസ്ഥ. എല്ലാ മാസവും എൻ്റെ കുഞ്ഞിന് പനിയും ചുമയും. സോ എന്തായിരിക്കും അതിൻ്റെ കാരണങ്ങൾ? നമുക്ക് ഇതിനകത്തൊന്ന് ആഴമായിട്ടൊന്ന് പോയി നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട, ചില കുഞ്ഞുങ്ങൾ ഈ പറയുന്ന പോലെ അവരുടെ പേരൻസിനോ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനോ ഒക്കെ അലർജി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആസ്മയുടെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, ആ കുഞ്ഞുങ്ങൾക്ക് ജനറ്റിക്കലി അവർ ഈ പറയുന്ന പോലെ അലർജിയോട് പ്രോണാകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സോ അതുകൊണ്ട് ഈ ഹെറിഡിറ്ററി ആയിട്ട് അലർജിയുള്ള പേരൻസിന് അവരുടെ കുട്ടികൾക്കും കൂടെ ഈ ഒരു പ്രോബ്ലം ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾക്കറിയാം, ഓരോ വർഷം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു പ്രകൃതിയുടെ ഒരു വ്യത്യാസങ്ങൾ വരുന്നുണ്ടല്ലേ. നമ്മൾ മരങ്ങളെല്ലാം മുറിച്ച് കളയുവാണ്, കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ വരുന്നുണ്ട്. ഓരോ വീട്ടിലും ഇപ്പോൾ 2-3 വണ്ടികളാണ് അല്ലേ. അന്നേരം ഈ ഡെവലപ്മെൻറ്റ്സ് എല്ലാം കൂടുമ്പോൾ നമ്മൾ പ്രകൃതിയെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളതിനെ ഉപദ്രവിക്കുന്നുണ്ടല്ലേ. സോ അങ്ങനെ വരുമ്പോഴത്തേനും വാട്ട് ഹാപ്പൻസ്, നമ്മളുടെ പൊല്യൂഷൻ കൂടും. നമ്മുടെ പ്രകൃതിയിൽ പൊല്യൂഷനും കാര്യങ്ങളും എല്ലാം കൂടുമ്പോഴത്തേനും ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലങ്സിന് അത് ഇൻസൾട്ടായിട്ട് മാറും. സോ അങ്ങനെ ആയതുകൊണ്ട് പുതിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരിയും കുഞ്ഞുങ്ങൾക്കിപ്പം അവരുടെ പേരൻസിനില്ലെങ്കിൽ കൂടി അവർ അലർജിയോട് പ്രോണാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി നമ്മളുടെ കണക്കുകൾ എടുക്കുവാണെങ്കിൽ ഈ സിറ്റിയിൽ താമസിക്കുന്ന, എസ്പെഷ്യലി ഡൽഹി പോലെയുള്ള സിറ്റികളിൽ താമസിക്കുന്ന കുട്ടികൾ അനേകം പേർക്ക് ഈ പറയുന്ന പോലെ റിക്കറൻറ്റ് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ. എന്തിന് ഡൽഹിയെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ പോലും അനേകം കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ ഇപ്പം ഓരോ വർഷം എൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ ഓരോ വർഷം മുമ്പോട്ട് പോകും തോറും കൂടുതൽ കുട്ടികൾ ഈ അലർജി പ്രോൺ ആകുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെയും കൂടെ തെറ്റാണ്. സോ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ എൻവയൺമെൻറ്റ്, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒരു ഭാവിയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രകൃതിയെ ഒത്തിരി ഉപദ്രവിക്കാതെ നമ്മളതിനെ കാത്തുകൊള്ളണം. ബിക്കോസ് അത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ നേച്ചർ നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ബ്രസ്റ്റ് ഫീഡിങ്. പലപ്പോഴും ഓരോ എക്സ്ക്യൂസസ് പറഞ്ഞ് നമ്മളുടെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാനായിട്ട് വിസമ്മതിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവരുടെ കുഴപ്പമല്ല കേട്ടോ. നമ്മളുടെ ഓരോ ആചാരങ്ങളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് നമ്മളുടെ അമ്മമാർ ഭക്ഷണം കഴിക്കില്ല, പഥ്യമൊക്കെ നോക്കി ഭക്ഷണം കഴിക്കാതെ മരുന്നുകൾ കഴിച്ച് അവർ നിൽക്കാറുണ്ട്. സോ ഇങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പോൾ നമ്മളുടെ ഒരു നന്നായിട്ട് പാലുണ്ടാകണമെങ്കിൽ ഒരു പ്രസവിച്ച സ്ത്രീയെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, 9 മാസം നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം. അമ്മയ്ക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യമുണ്ട്, പോരാഞ്ഞിട്ട് കുഞ്ഞിൻ്റെ പാലിന് വേണ്ടിയുള്ള ഭക്ഷണവും വേണം. സോ അമ്മമാർ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടും 25% കൂടുതൽ ഭക്ഷണവും വെള്ളവും കഴിച്ചാൽ മാത്രമേ അവർക്ക് നല്ലതായിട്ട് മുലപ്പാൽ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കത് സഫിഷ്യൻ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മമാരോടാണ് ഒരു റിക്വസ്റ്റ്, ദയവായി നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അങ്ങനെയാകുമ്പം പലപ്പോഴും നല്ല പാല് വരികയും ചെയ്യും. ഈ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ അസുഖങ്ങൾ പൊതുവേ കുറവാണ്. അതുകൊണ്ട് അത് അമ്മമാരൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളുടെ കുഞ്ഞുങ്ങളെ ഒന്നും ചെറുപ്പത്തിലെ ഭയങ്കരമായിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ച് നമ്മൾ ഒരു അലർജനും നമ്മുടെ കുഞ്ഞുങ്ങളെ എക്സ്പോസ് ചെയ്യത്തില്ല അല്ലേ. കുഞ്ഞുങ്ങളെ വളരെ സേഫായിട്ട് നമ്മൾ വെച്ച് പെറ്റ്സിനോട് എക്സ്പോസ് ചെയ്യത്തില്ല, നേച്ചറിനോട് എക്സ്പോസ് ചെയ്യത്തില്ല. അങ്ങനെ എക്സ്പോസ് ചെയ്യാതെ വെച്ചിട്ട് ഒരു പ്രായമാകുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾ ഇതിനോട് എക്സ്പോസ്ഡ് ആകുമ്പോഴത്തേനും അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അത് ചിലപ്പം അത് താങ്ങാൻ പറ്റുകയില്ല. സോ അങ്ങനെ
ഇങ്ങനെ ഒരു അലർജി പ്രോൺ ആകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമ്മൾക്കായിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ കുഞ്ഞിന് ഈ റിക്കറൻറ്റ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ എന്ത് ചെയ്യാം? ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ പ്രകൃതിയെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മളുടെ എൻവയൺമെൻറ്റ്, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന എൻവയൺമെൻറ്റ് നമ്മൾ ഇച്ചിരി കൂടെ പ്രകൃതി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്ന രീതിയിൽ ആക്കുക. കൂടുതൽ പ്ലാന്റ്സ് നമ്മൾ വളർത്താൻ നമ്മൾ അതിനകത്ത് ഉത്സാഹം കാണിക്കുക. 2, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻസ് കൊടുക്കുക. നമ്മളുടെ ഗവൺമെൻറ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻസ് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ ഉണ്ട്. അത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇനിയിപ്പോൾ ന്യൂമോണിയയുടെ വാക്സിൻസ് എടുക്കാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ന്യൂമോണിയയുടെ വാക്സിൻസ് ഉറപ്പായിട്ടും എടുത്തിരിക്കണം. അതുപോലെ തന്നെ ഇൻഫ്ലുവൻസ വാക്സിൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും പേരൻസിൻ്റെ തെറ്റല്ല, അവരുടെ അടുത്ത് ആരും അത് പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കുഞ്ഞിന് ഇൻഫ്ലുവൻസ വാക്സിൻ അഫോർഡ് ചെയ്യാൻ പറ്റും, അത് ഗവൺമെൻറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല, അത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഇൻഫ്ലുവൻസയുടെ വാക്സിൻ കൊടുക്കണം. അതാകുമ്പം ഈ റിക്കറൻ്റ് ആയിട്ടുള്ള ഈ വൈറൽ ഇൻഫെക്ഷൻസ് കാരണമുള്ള ജലദോഷവും പനിയൊക്കെ കുറയ്ക്കാനായിട്ട് അത് സഹായിക്കും. ഇനിയിപ്പം ഒരു അലർജി ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഇതെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ ചെയ്തു നോക്കി, എന്നിട്ടും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ഡോക്ടേഴ്സ് നിങ്ങളോട് പറയും ഈ ഇൻഹേലേഴ്സ് എടുക്കുന്നതിനെക്കുറിച്ച്. അന്നേരം ഒരു പക്ഷേ നമ്മൾ ആ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നല്ല റിസൾട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാ മാസവും അസുഖവും പനിയായിട്ട് വരുന്ന കുട്ടികൾക്ക് ഇൻഹേലേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിക്കുന്ന ഇൻഹേലേഴ്സ് കണ്ടിട്ടില്ലേ, ഈ ഇൻഹേലേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നല്ല വ്യത്യാസം ആ കുഞ്ഞുങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിൽ വരും. എപ്പോഴും പനിയും ചുമയായിട്ട് മരുന്നുകൾ എസ്പെഷ്യലി ആൻറ്റിബയോട്ടിക്സ് ഒന്നും കഴിക്കേണ്ടി വരാറില്ല. അതുപോലെ തന്നെ സ്കൂളിലോട്ട് പോകുന്ന ആബ്സെൻ്റ് ആകുന്ന അവസ്ഥകൾ വരാറില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരൂടെ നന്നായിട്ട് അവരുടെ റൂട്ടീൻ ആക്ടിവിറ്റിക്കകത്ത് പങ്കെടുക്കാം. ലൈക്ക് അവർക്ക് ഗെയിംസിന് പോകാം. ഇങ്ങനെ എപ്പോഴും പനിയും ചുമയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആബ്സെൻ്റ് ആകാറുണ്ട്. നമ്മൾക്ക് ഗെയിംസ് എസ്പെഷ്യലി എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ആയിട്ട് ചില കുട്ടികൾക്ക് ശ്വാസമുട്ടലും ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അന്നേരം ഇതൊക്കെ മാറി അവർക്ക് നന്നായിട്ട് കളിക്കാം, അവർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. സോ അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് അങ്ങനെ ഇമ്പ്രൂവ് ആവും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 1, നമ്മളുടെ പ്രകൃതി കൂടുതൽ പ്ലാന്റ്സ് നടുക. 2, നമ്മൾ കുഞ്ഞുങ്ങളെ നേരത്തെ എല്ലാത്തിനോടും എക്സ്പോസ് ചെയ്യുക. ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ അമ്മമാരെല്ലാവരും ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുക. വാക്സിനേഷൻ, പ്രത്യേകിച്ചും ന്യൂമോണിയയുടെയും ഇൻഫ്ലുവൻസയുടെയും വാക്സിനേഷൻസ് നമ്മൾ സമയത്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കിത് കൺട്രോൾഡ് ആകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ ഇൻഹേലർ ഉപയോഗിക്കാൻ പറയുവാണെങ്കിൽ ഇൻഹേലർ ഉപയോഗിക്കുക. ഞാൻ ഒരു കാര്യം വീണ്ടും പറയാം, നമ്മുടെ സമൂഹത്തിൽ ഒരു തെറ്റായ പ്രചരണം ഈ ഇൻഹേലേഴ്സിനെ കുറിച്ചുണ്ട്. ഇൻഹേലേഴ്സ് വൺസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ഉപയോഗിക്കേണ്ടി വരുമെന്നുള്ളൊരു പേടിയോ അങ്ങനെ എന്തോ ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ന്യൂസ് പോലെ ഇങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ ഒരു പേടി സ്വപ്നമായിട്ട് കിടക്കുന്നുള്ള ഒരു കാര്യമാണ് ഇൻഹേലേഴ്സ്. പക്ഷെ നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലങ്സിന് ഒരു പ്രശ്നമായിട്ട് മാറും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി മരുന്ന് കഴിക്കേണ്ടി വരും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റ്സ് പറയുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു വെരി മച്ച്. ഹാവ് എ നൈസ് ഡേ.